മറ്റത് ലൈവ് സ്ട്രീം ഇട്ടു മാതാജി. എന്നാ നമുക്ക് അടുത്ത ദിവസം വിളിക്കാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീൻ ശരിയല്ലേ? കറക്റ്റ് ആണ് മാതാജി, ക്ലിയർ ആണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിതി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാനദയാനഗരഗ്രാമധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യോഗ പരിശീലനത്തിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ അല്ലെ. യോഗ എല്ലാ സങ്കല്പങ്ങളിൽ നിന്ന് ഒരു സാധകന് മുക്തനാവാൻ കഴിയും അല്ലെ. യോഗ പരിശീലനം, യോഗം, അങ്ങനെ സമാധി എന്നുള്ള അവസ്ഥ കൈവരികയാണ്. അതീന്ദ്രിയമായിട്ടുള്ള മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ദുഃഖ സംയോഗ വിയോഗം എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചു. എന്താണോ നമുക്ക് ദുഃഖത്തിനെ തരുന്നത് അതിനെ അങ്ങ് തിരിച്ചറിയാം, എന്നിട്ട് അത് ഉപേക്ഷിക്കുക. അതാണ് ദുഃഖ സംയോഗ വിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ് നമുക്ക് സുഖം തരുന്നത് എന്ന് നമ്മൾ അറിയണം. ഭഗവാനോട് ചേരുന്നതാണ് അല്ലെ നമുക്ക് സുഖം തരുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോ ഭഗവത് സാക്ഷാത്കാരം വേണം എന്ന് നമുക്ക് സ്വയം തോന്നണം. അത് ശാന്തി നിർവൃതി വേണം നമുക്ക് ഉള്ളിൽ തോന്നണം. ഉള്ളിൽ നിന്ന് നമുക്ക് തന്നെ തോന്നണം. ഇപ്പൊ നല്ല ദാഹം ഉണ്ടെങ്കിലാണ് അല്ലെ വെള്ളം കുടിക്കുമ്പോൾ സ്വാദുണ്ടാവുക. അതുപോലെ നമുക്ക് ഭഗവാനെ അറിയണം. അതിനായിക്കൊണ്ട് നമ്മൾ എന്തു ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ നമ്മൾ യോഗം പരിശീലിക്കുക, യോഗം ചെയ്യുക ഭഗവാനെ തന്നെ. പിന്നെ കർമ്മം യോഗമാക്കി ചെയ്താൽ മതി. ഭഗവാൻ ലാഡറൊക്കെ കാണിച്ചു തന്നു അല്ലെ. കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവര് നേരിട്ട് ഭക്തിയോഗത്തിലേക്ക് എത്തും, നേരിട്ട് ഭഗവാനെ കിട്ടും എന്നെല്ലാം പറഞ്ഞു. എന്നാലും പലരും പല സ്റ്റാൻഡേർഡിലുള്ള മനസ്സിന്റെ തലങ്ങളിൽ ഉള്ളവരാണ്. അതുകൊണ്ട് പല രീതികൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ മനസ്സ് എന്ന് പറയുന്നത് ചിത്തവൃത്തികളാണ് അല്ലെ. അതിനെ ഏക തത്വ ഘനാഭ്യാസം ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ആനയെ നടത്തി കൊണ്ടുപോകുമ്പോൾ അതിന്റെ തുമ്പിക്കൈയില് പട്ടയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും അല്ലെ. അതല്ലെന്നുണ്ടെങ്കിൽ അത് വഴിയിൽ കാണുന്നതൊക്കെ പിടിച്ച് പറിച്ചെടുക്കാൻ നോക്കും. അതുപോലെയാണ് മനസ്സ്. ഉത്തമമായിട്ടുള്ള ഭദ്രമായിട്ടുള്ള ഒരു ആലംബം വേണം മനസ്സിന്. അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ശാന്തമാക്കാൻ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. എന്തെങ്കിലും അല്ല, ഭദ്രമായിട്ടുള്ളത് ഉത്തമമായിട്ടുള്ളത് കൊടുക്കണം. ഭഗവാനെ കൊടുക്കണം. അപ്പൊ യുദ്ധത്തിന്റെ നടുവിൽ വെച്ചിട്ടാണ് അല്ലെ
ഭഗവാൻ പറയണേ അർജുനനോട്, യോഗസ്ഥ കുരു കർമാണി, യോഗസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് നീ യുദ്ധം ചെയ്യൂ എന്നാണ് പറയണത്. അപ്പോ യുദ്ധം പോലും ചെയ്യാം എന്നാ പറയണേ യോഗസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട്. അപ്പൊ നമ്മൾ അടുക്കളപ്പണിയോ എന്തെങ്കിലും ജോലികളോ എല്ലാം നമുക്ക് ചെയ്തുകൂടെ യോഗസ്ഥനായിക്കൊണ്ട്? എക്സ്ട്രീം എക്സാമ്പിൾ ആണ് ഇവിടെ യുദ്ധത്തിനെ പറയുന്നത്. യുദ്ധം അത് ഘോരമായിട്ടുള്ള ഒരു പ്രാരബ്ധമാണ് അല്ലെ. അപ്പോൾ പോലും യോഗം സാധ്യമാണ് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ അല്ലെ. ഭഗവാൻ അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ വനത്തിലോ ഒന്നും ഇരിക്കുമ്പോഴല്ല ഭഗവാൻ പറയണത്. അപ്പോ ദേവഹൂതി മാതാവിന് കപിലദേവൻ മകൻ കപിലദേവൻ പറയുന്നുണ്ട് അല്ലെ, യോഗസ്യ ലക്ഷണം വക്ഷിയെ എന്ന് പറയുന്നുണ്ട്. ഞാൻ യോഗത്തിന്റെ ലക്ഷണങ്ങൾ അമ്മേ ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം, അമ്മ അതുപോലെ ചെയ്ത അമ്മയ്ക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മൾ 23 ശ്ലോകങ്ങള് ആണ് കണ്ടത്. 24ാമത്തെ ശ്ലോകം. സ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം ത്യക്ത്വാ സർവാനശേഷത മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തത. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. മനസ്സിനെ TV അതുപോലെയുള്ള വർത്തമാനങ്ങള്, അനാവശ്യ സംസാരങ്ങള്, അങ്ങനെയല്ല ഇതിൽ നിന്നൊക്കെ മനസ്സിനെ ഒഴിവാക്കിയെടുക്കണം. അതൊന്നും നമുക്ക് സന്തോഷവും ആനന്ദവും തരുന്നതല്ല എന്ന് മനസ്സിലാക്കണം. ധ്യാനയോഗത്തിലെ ആത്മനിഷ്ഠനാകുന്ന ആളെയാണ് യുക്തൻ എന്ന് പറയാന്ന് പറഞ്ഞു. 2 തരം സമാധികളാണ്, സവികൽപ്പ സമാധിയും നിർവികൽപ്പ സമാധിയും. അപ്പൊ വികല്പം എന്ന് പറഞ്ഞാൽ 2 ഉണ്ട് എന്നാണ്. അപ്പൊ സവികൽപ്പ സമാധിയിൽ 2 ഉണ്ട് എന്നാണ്. നിർവികൽപ്പ സമാധിയാണ് പൂർണ്ണമായിട്ട് ബ്രഹ്മത്തിൽ ലയിച്ചിട്ട് താനും ബ്രഹ്മമായി മാറുന്ന സങ്കല്പം. അപ്പൊ യോഗ പരിശീലകന് സ്ഥിരനിശ്ചയം ഉണ്ടായിരിക്കണം. അയാൾ ക്ഷമയോടെ വഴി തെറ്റാതെ പരിശീലനം തുടരണം. 2 ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരിക്കുക, അങ്ങനെ പാടില്ല. ആത്യന്തിക വിജയം നേടുമെന്ന് ഉറച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെ വേണം പ്രവർത്തിക്കാൻ. അപ്പൊ വിജയപ്രാപ്തിക്ക് ചിലവർക്ക് കുറച്ച് താമസമൊക്കെ ഉണ്ടായിരുന്നു വരാം, എന്നാലും നിരുത്സാഹപ്പെടരുത്. അങ്ങനെ ദൃഢവ്രതനായിട്ടുള്ള പരിശീലകന് വിജയം കൈവരിക തന്നെ ചെയ്യും. അപ്പൊ ഭക്തിയോഗത്തിനെ പറ്റി ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞത് നമുക്ക് നോക്കാം. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാൽ സദേ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഹൃദയംഗമമായിട്ടുള്ള ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം. ഉപദേശാമൃതത്തില് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ദൃഢനിശ്ചയം വേണം, ഉത്സാഹിയായിട്ടിരിക്കണം. അതിൽ നിന്ന് പെട്ടെന്ന് ഫലം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ പിന്തിരിയരുത്. 25 ശനൈരുപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാവണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കരുത്. എല്ലാം നമുക്കൊരു സങ്കല്പമാണ് അല്ലെ. സങ്കല്പത്തിലൂടെയാണ് എല്ലാം തന്നെ നിലനിൽക്കുന്നത്. സങ്കല്പത്തിലൂടെ തന്നെ അവയെ നമുക്ക് ഇല്ലാതാക്കാനും ആവും. ഭൗതികമായിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്ന് വെച്ചാല്, ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോ, ഒരു ഭാര്യ എവിടെയോ ജനിച്ചു വളർന്ന 2 പേരാണ് അല്ലെ. അവര് ഒന്നാവുന്നു. അത് മുതൽ അവർക്ക് തോന്നും ഇവളാണ് എൻ്റെ എല്ലാം, അല്ലെങ്കിൽ ഇയാളാണ് എൻ്റെ എല്ലാം എന്നുള്ള തോന്നലാണ് അല്ലെ, സങ്കല്പമാണ്. ഇപ്പൊ ഈയിടെ കാണുന്നുണ്ട്, ഒരുപാട് ഡിവോഴ്സുകൾ കാണുന്നുണ്ട് അല്ലെ. അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവണേ? അതിനുശേഷം വേർപിരിയലിന് ശേഷം അവരുടെ സങ്കല്പം എന്താണ്? ഇയാൾ എൻ്റെ ആരുമല്ല അല്ലെ, ഇവൾ എൻ്റെ ആരുമല്ല. എല്ലാം വെറും സങ്കല്പമാണ്. മകനായിക്കോട്ടെ മകളായിക്കോട്ടെ എല്ലാം അതെ സങ്കല്പത്തിലൂടെയാണ് എല്ലാം തന്നെ നിലനിൽക്കുന്നത്.
ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിരമിക്കണം. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഈ ഭൗതികമായിട്ടുള്ള ഈ റിലേഷൻസ് ഒക്കെ ഇത്രയേ ഉള്ളൂ. നിത്യബന്ധുവായിട്ട് നമുക്ക് ആരുണ്ട്? ഭഗവാനുണ്ട്, അല്ലേ? അപ്പോ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ വിരമിക്കുക. ഇതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയാ. ദൃഢവിശ്വാസം, ധ്യാനം, ഇന്ദ്രിയ നിഗ്രഹം ഇവ കൊണ്ടൊക്കെ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് സമാധിയിൽ വർത്തിക്കണം. അപ്പോ ഈ ജീവിതത്തിനെ കുറിച്ചിട്ട് ഭൗതികമായിട്ടുള്ള ഭാവനയോടെ പ്രവർത്തിക്കില്ല അങ്ങനെ വരുമ്പോ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അതെ ഭൗതികമായിട്ടുള്ള ചിന്തകളാണ് നമുക്ക്. എൻ്റെ മകൻ, എൻ്റെ മകള്, എൻ്റെ വീട്, അങ്ങനെയൊക്കെ അല്ലേ? അപ്പൊ പരമപുരുഷന്റെ ആനന്ദത്തിനല്ലാതെ മറ്റൊന്നിലും അയാൾക്ക് ആനന്ദം കിട്ടില്ല ഒരു യോഗിക്ക്, യോഗയുക്തന്. അപ്പൊ നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടോ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. 26 യഥോ യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതാത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനധീനമാക്കിക്കൊള്ളണം. അപ്പോ ഒരിടത്ത് ഉറക്കില്ല, അല്ലെ? ഇളകിക്കൊണ്ടേയിരിക്കുന്ന സാധനമാണ് ഈ മനസ്സ് എന്ന് പറയണത്. എന്നാലോ ആത്മജ്ഞാനം നേടിയ യോഗി ആ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനായിരിക്കും. മനസ്സല്ല അയാളെ പിന്നെ നിയന്ത്രിക്കുക. അയാൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാനാവും, ബന്ധുവാക്കാനാവും മനസ്സിനെ. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളെയാണ് ഗോസ്വാമി എന്ന് പറയാ. മനസ്സിന് കീഴടങ്ങുന്നവനോ ഗോദാസൻ ആവുകയാണ് ചെയ്യുക. ഇന്ദ്രിയങ്ങളുടെ ദാസനാണ് അയാള്. വിഷയസുഖത്തിന്റെ നിലവാരം എന്താണെന്ന് ഈ ഗോസ്വാമിക്ക് അറിയാം. അയാളാണ് അതിന്റെ യജമാനൻ, അല്ലേ? ദിവ്യമായിട്ടുള്ള ഇന്ദ്രിയ ആനന്ദത്തില് ഇന്ദ്രിയങ്ങളൊക്കെ ഋഷികേശനായിട്ടുള്ള ആ കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാലെ കൃഷ്ണനെ സേവിക്കുന്നതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുക. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴി തന്നെയാണ് കൃഷ്ണാവബോധം. അങ്ങനെ യോഗ പരിശീലനത്തിന്റെ പരമകാഷ്ഠയും എന്താണ്? കൃഷ്ണാവബോധം തന്നെയാണ്. 27 പ്രശാന്ത മനസംഹ്യനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ്. അപ്പോ കർമ്മങ്ങളൊക്കെ ചെയ്ത് കർമ്മവാസന നശിച്ചിട്ട് അകൽമഷം എന്നുള്ള ആ ഒരു അവസ്ഥ വരണം. ബ്രഹ്മഭൂതം എന്നുള്ള വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മദ്ഭക്തിം ലഭതേ പരാം എന്ന് പറയും. ഭഗവാന്റെ ചരണാരവിന്ദങ്ങളില് മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ ഒന്നും സ്ഥിതി ചെയ്യാൻ സാധിക്കില്ല. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ സദാ ഭഗവത് സേവന നിരതനാവുന്നത്, കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും അതുപോലെ ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 28 യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷ സുഖേന ബ്രഹ്മസം സ്പർശമത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. പരമപുരുഷനോട് ബന്ധപ്പെട്ടിട്ട് തന്റെ മൂലസ്വരൂപം അറിയാം. അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിലാണ്. പരമപുരുഷനോടുള്ള ആ സമ്പർക്കത്തിനെയാണ് ബ്രഹ്മ സംസ്പർശം എന്നിവിടെ പറയുന്നത്. 29 സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. എല്ലായിടത്തും ഒരേ ഒരു ബ്രഹ്മം മാത്രം കാണുന്ന യോഗി, അതാണ് സമദർശിത്വം എന്ന് പറയുന്നത്. എല്ലായിടത്തും ബ്രഹ്മം മാത്രമേ കാണുള്ളൂ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ
പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. എല്ലായിടത്തും ഒരേ ഒരു ബ്രഹ്മം മാത്രം, സമദർശിത്വം. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. അങ്ങനെ എവിടെയും എപ്പോഴും എല്ലാ സമയവും ഭഗവാനെ തന്നെ ദർശിക്കാൻ സാധിക്കാം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്നാണ് അല്ലെ. എല്ലാ ജീവജാലങ്ങളുടെയും മനസ്സിൽ ഭഗവാനുണ്ട്. ബ്രാഹ്മണന്റെയും നായയുടെയും ഹൃദയത്തിൽ പരമാത്മ സ്വരൂപത്തിൽ ഭഗവാൻ വാഴുന്നുണ്ട്. അവിടുന്ന് എന്നെന്നും ഇന്ദ്രിയാതീതനാണെന്നും ബ്രാഹ്മണനിലോ ശ്വാവിലോ വാഴുമ്പോഴും ഭൗതികത അദ്ദേഹത്തിനെ, ആ പരമാത്മാവിനെ ബാധിക്കുന്നില്ലെന്നും ആർക്കറിയാം? ഒരു ഉത്തമ യോഗിക്ക് മനസ്സിലാവും. അങ്ങനെ ഭഗവാന്റെ നിഷ്പക്ഷ ആ ഭാവം ഉണ്ടല്ലോ, അത് യോഗിക്ക് മനസ്സിലാവും. ഓരോ ജീവാത്മാവും ഓരോ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. പക്ഷെ അവൻ സർവഹൃദയസ്ഥനല്ല. അതാണ് ജീവാത്മ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മളൊക്കെ അംശങ്ങൾ, വിഭുവായിട്ടുള്ള ആ ഭഗവാന്റെ തന്നെ അംശം അണുവായിട്ടുള്ളത്. അങ്ങനെ വേണ്ടും വണ്ണം കണ്ടറിയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മള് യോഗനിഷ്ഠരാവണം. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഒക്കെയും ഹൃദയത്തില് കൃഷ്ണനെ കാണാൻ ഒരു വിഷമവും ഇല്ല. 30. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എപ്പോഴും പ്രത്യക്ഷനാണ് ഭഗവാൻ. ആർക്ക്? യോഗിക്ക് അല്ലെ. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ ഒക്കെ കൃഷ്ണശക്തി കാരണമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണാവബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമായിട്ടുള്ള അവസ്ഥയാണ് ഇത്. മുക്തിയേക്കാൾ കേമമായിട്ടുള്ളത് ഭക്തിയാണ്, നമുക്കറിയാം. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരും. അപ്പൊ കൃഷ്ണപ്രേമത്തില് ഭക്തൻ പൂർണ്ണത നേടും. അങ്ങനെ ഈ വിധത്തിൽ കൃഷ്ണനോട് ഏകീഭവിക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാനും ഭക്തനുമായിട്ട് അടുത്ത ബന്ധമുണ്ടാവുന്നു. ഈ നിലയിലെത്തിയ ജീവാത്മാവിന് ഒരിക്കലും നാശമുണ്ടാവില്ല. ഭഗവത് ദർശനം ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുകയുമില്ല. ഭഗവാൻ എന്താണ്? എപ്പോഴും ഭഗവാൻ ഉണ്ടാവുക നമ്മുടെ ഉള്ളില്, നമ്മുടെ ഉറ്റ ബന്ധുവായിട്ട്. നമ്മൾ ആദ്യമേ ഭഗവാന്റെ ബന്ധുവാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് അതൊക്കെ മറന്നിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനാണ് യോഗാവസ്ഥയിലേക്ക് വരേണ്ടത്. 31. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവദാ വർത്തമാനോപി സയോഗീ മയി വർത്തത്തെ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. പരമാത്മാവിനെ ധ്യാനിച്ചു ശീലിക്കുന്ന ഒരു യോഗിക്ക് കൃഷ്ണന്റെ പൂർണ്ണ അംശമായിട്ടുള്ള ശംഖചക്ര പത്മധാരിയായിട്ടുള്ള ചതുർഭുജ വിഷ്ണുവിനെ സ്വഹൃദയത്തിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പൊ പരമാത്മാവിനെ ധ്യാനിച്ചിട്ട് ശീലം വരണ ഒരാൾക്ക് എല്ലാവരുടെ ഉള്ളിലും ചതുർഭുജ ധാരിയായിട്ടാണ് പരമാത്മാവ് വാഴുന്നത് എന്ന് നമ്മൾക്കറിയാം. അപ്പൊ വിഷ്ണുവിൽ നിന്ന് വ്യത്യസ്തൻ അല്ല കൃഷ്ണൻ എന്ന് യോഗിക്ക് അറിയാം. അപ്പൊ പരമാത്മാവിന്റെ ഈ രൂപത്തില് കൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയത്തില് വാഴുകയാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ ഹൃദയങ്ങളിൽ വാഴുന്ന ഈ പരമാത്മാക്കൾക്ക് തമ്മില് വല്ല വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച് അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പരമാത്മാവിലെ ധ്യാന നിരതനായിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കും തമ്മില് ഒരു വ്യത്യാസവുമില്ല. ഭക്തി രസാമൃത സിന്ധുവില് രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്,
കൃഷ്ണാവബോധമാർന്ന യോഗി ഭൗതിക ജീവിതത്തിലെ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും സദാ കൃഷ്ണനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. യോഗചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തില് കൃഷ്ണൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നുണ്ട് എന്നുള്ള ആ ബോധമാണ് ഈ യോഗിയെ കുറ്റമറ്റവന ആക്കണത്. 32 ആത്മോപമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സയോഗി പരമോ മത. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. എല്ലാവരുടെ സുഖങ്ങളും നമ്മുടെ സുഖമായിട്ട് കണക്കാക്കാൻ സാധിക്കണം. എല്ലാവരുടെ ദുഃഖവും അത് നമ്മുടെയും ദുഃഖമായിട്ട്, എന്നുവെച്ചാൽ സ്വാർത്ഥതയില്ല, അഹന്തയില്ല, മമതയില്ല, അങ്ങനെ ഞാൻ എന്നുള്ള ഭാവമില്ലാതെ അങ്ങനെ വർത്തിക്കുന്ന ഒരാളാണ് ഉത്തമനായിട്ടുള്ള യോഗി. കൃഷ്ണാവബോധമുള്ള ഒരാൾ ഉത്തമ യോഗിയായിരിക്കും. സ്വാനുഭവം പ്രമാണമാക്കി ഓരോരുത്തരുടെയും സുഖ ദുഃഖങ്ങൾ അയാൾ മനസ്സിലാക്കും. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ജീവന് ദുഃഖ കാരണമായി തീരുന്നത്. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെ എന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. നമ്മൾ പഠിച്ചു അല്ലേ, ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛത്. അങ്ങനെയുള്ളവർക്ക് ശാന്തി കിട്ടും. ഭഗവാനാണ് ഉറ്റ സുഹൃത്ത്, എല്ലാ ജീവാത്മാക്കളുടെയും സർവലോകത്തിന്റെ മഹേശ്വരൻ ഭഗവാനാണ്, പരമഭോക്താവ് ഭഗവാനാണ്. ഇതൊക്കെ നമുക്ക് അറിഞ്ഞാൽ നമുക്ക് ശാന്തി ഉണ്ടാവും. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലെ ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന് താനും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം വിസ്മരിക്കപ്പെടേണ്ടി വരുമ്പോഴാണ് 3 തരത്തിലുള്ള താപത്രയങ്ങള്, ക്ലേശങ്ങള് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവത് സേവനം നിരതനാവുകയാണ് ഒരു ഭക്തൻ ചെയ്യുക. അർജുനന് അവിടെ സംശയം വരികയാണ്. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാദ് സ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ശുചൗദേശേ എന്ന് തുടങ്ങിയിട്ട് യോഗി പരമോ മത എന്നുവരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്താ പറഞ്ഞേ? ധ്യാനയോഗത്തിന് അതിൽ പറഞ്ഞിട്ടുള്ള ആ ധ്യാനയോഗ പരിശീലനം അതൊക്കെയും അസാധ്യമാണ് എന്ന് കരുതിയിട്ട് ഇപ്പൊ അർജുനൻ പറയാണ്, ഇതൊന്നും എനിക്ക് സാധ്യമാവില്ലല്ലോ എന്ന്. വീട് വിട്ടിട്ട് കാട്ടിനകത്തോ മലമ്പ്രദേശത്തോ വിജന സ്ഥലത്ത് ചെന്നിരുന്ന് യോഗാനുഷ്ഠാനം ചെയ്യാന്നുള്ളത് ഈ കലികാലത്തിലെ മനുഷ്യരെ കൊണ്ട് സാധ്യമല്ല. ഹ്രസ്വമായിട്ടുള്ള ആ ഒരു ജീവിതകാലമാണ് അല്ലെ, ആ കടുത്ത പോരാട്ടം ചെയ്യേണ്ടി വരികയാണ് ഈ ജീവിത മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ലളിതമായിട്ടുള്ള ആ പ്രായോഗിക മാർഗങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ പോലും ജനങ്ങൾക്ക് താല്പര്യമില്ല. എന്നിട്ടാണ് ഇപ്പൊ ഇരിക്കണ സ്ഥലം ഇന്ന പോലെ വേണം, ഇരിക്കേണ്ടുന്ന വിധം ഇന്ന പോലെ വേണം, ജീവിത രീതി മാറ്റണം, അങ്ങനെ കർക്കശമായിട്ടുള്ള നിയന്ത്രണം വേണം, മനസ്സിനെ ഭൗതികതയിൽ നിന്ന് അകറ്റണം, അങ്ങനെയൊക്കെ ദുഷ്കരമായിട്ടുള്ള ഈ പദ്ധതികളൊക്കെ ഇവിടെ ആവിഷ്കരിച്ച് പറഞ്ഞു തന്നുവല്ലോ എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. പല വിധത്തിലും മേന്മയുണ്ടെങ്കിലും ഒരു പ്രായോഗിക മനുഷ്യൻ എന്നുള്ള നിലയില് ഈ യോഗാനുഷ്ഠാനം സാധ്യമല്ല എന്ന് അർജുനന് തോന്നുകയാണ്. പറയാണ് അടുത്ത ശ്ലോകം. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. പറയാണ്, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ യോഗ പദ്ധതി പ്രായോഗികമല്ല എന്ന് പറഞ്ഞു. പിന്നെ ആ മനസ്സിന്റെ ആ സ്ഥിതി പറയാണ്, മനസ്സ് ചഞ്ചലമാണ്, എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതുപോലെ പ്രക്ഷുബ്ധമാണ് അല്ലെ, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. മനസ്സിന് വലിയ പവറാണ്.
അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ, കാറ്റിനെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുമോ? അതുപോലെയാണ്, അത്രയും പ്രയാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. മനസ്സ് ബുദ്ധിക്ക് വഴങ്ങണം എന്നുള്ളതാണ് പ്രമാണം. എന്നാൽ ചിലപ്പോ ബുദ്ധിയെ, മനസ്സിന്റെ ശക്തിയും വാശിയും കീഴടക്കി കളയാണ് പതിവ്. ബുദ്ധി കീഴടങ്ങി പോവുകയാണ് ചെയ്യാറ്. അപ്പൊ പ്രായോഗിക ജീവിതത്തില് അസംഖ്യം ശത്രുക്കളോണ്ട് ഒക്കെ പൊരുതേണ്ടി വരുന്നു അല്ലെ മനുഷ്യന്. അപ്പൊ മനോനിയന്ത്രണം എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല. ക്രോധം വരും അല്ലെ, പലരോടും ദേഷ്യപ്പെടേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. ശത്രുമിത്രങ്ങളെ ഒക്കെ സമദൃഷ്ട്യ ആ കാണുന്ന ആ മാനസിക അവസ്ഥ അതെങ്ങനെ അല്ലെ കൃത്രിമമായിട്ട് സ്വീകരിക്കാനൊക്കെ സാധിക്കും. എങ്കിലും വാസ്തവത്തില് അത് പ്രാപഞ്ചികനായിട്ടുള്ള ഒരു മനുഷ്യന് സാധ്യമായിട്ടുള്ളതല്ല. കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ ദുഷ്കരമാണ് അത് എന്നാണ് കഠോപനിഷത്തിൽ പറയുന്നത്. ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃപ്രഗ്രഹമേവ ച ഇന്ദ്രിയാണി ഹയാനാഹുർവിഷയാംസ്തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹുർമനീഷിണ. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. നമ്മൾ ഒരു പിക്ചർ ആദ്യം കണ്ടതാണ് അല്ലെ. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി, മനസ്സ് കടിഞ്ഞാണും. ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും സമ്പർക്കത്താൽ ജീവൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അഭിജ്ഞരായവർ ഇത് മനസ്സിലാക്കുന്നു. മനസ്സിന് വഴി കാട്ടേണ്ടതാണ് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. മനസ്സ് ബുദ്ധിയെ കീഴടക്കുന്നു. അങ്ങനെ കടുത്ത രോഗബാധ ഔഷധങ്ങളുടെ ശക്തിയെ തോൽപ്പിക്കുന്നത് പോലെയാണെന്ന് പ്രഭുപാദ് പറയണേ. അങ്ങനെ വഴക്കമില്ലാത്ത ഒരു മനസ്സിനെ യോഗചര്യ കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്നാണ്. അർജുനനെ പോലുള്ള ഒരു പ്രാപഞ്ചികന് അത് സാധ്യമല്ല എന്നിവിടെ സംശയിക്കുകയാണ്. ആധുനിക മനുഷ്യരെ കുറിച്ച് പിന്നെ എന്ത് പറയാനാണ് അല്ലെ. സമുചിതമായ ഒരു ഉപമയാണ് ഇവിടെ. ആഞ്ഞടിക്കുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ആർക്കും സാധ്യമല്ല. പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിലുമധികം പ്രയാസാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എന്താണ് ചെയ്യണ്ടേ മനസ്സിനെ ശാന്തമാക്കാൻ? ഹരേ കൃഷ്ണ എന്നുള്ള മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക മാത്രമാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം എന്ന്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം, പിന്നെ ABCD ഫോർമുല ഉണ്ട്. എന്താണത്? എ എന്ന് പറഞ്ഞ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, സത്സംഗം, ഭക്തരുമായിട്ടുള്ള സംഘം. ബി എന്ന് പറഞ്ഞ ബുക്സ്, അറിവുണ്ടാക്കുക, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുക. സി എന്ന് പറഞ്ഞാൽ ചാന്റിങ് ആണ്, മഹാമന്ത്ര ജപം. അതുപോലെ ഡി എന്ന് പറഞ്ഞാൽ ഡയറ്റ് ആണ്. ആഹാരത്തില് നമ്മൾ പ്രസാദമായിട്ട് ആഹാരം ഭുജിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ശാന്തിയും പവിത്രതയും പരിശുദ്ധിയും നമുക്ക് കൈവരും. അപ്പൊ ABCD ഫോർമുല അത് എല്ലാവരും ഫോളോ ചെയ്യണം. അപ്പോ പിന്നെ 4 യമനിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. അപ്പൊ ഇത് 4ഉം പറഞ്ഞിട്ടുള്ളത് ഈ ധർമ്മത്തിന്റെ 4 തൂണുകൾ പോലെയാണ്. ദയ, കാരുണ്യം, സത്യം, ദാനം എന്നിങ്ങനെയുള്ള ആ ധർമ്മത്തിന്റെ തൂണുകൾ പോലെയാണ് ഈ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് പ്രഭുപാദ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഹരേ കൃഷ്ണ മന്ത്രജപം ചെയ്യുക, എല്ലാം ഭഗവാനായിക്കൊണ്ട് എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കുക. എംപ്റ്റി മൈൻഡ് ഡെവിൾസ് വർക്ക്ഷോപ്പാണ് അല്ലെ. അതുകൊണ്ട് എപ്പോഴും നമ്മള് മനസ്സിന് ഓരോ ജോലി കൊടുക്കുക, മനസ്സ് ഭഗവാനിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി. അപ്പോ എല്ലാവർക്കും ഇപ്പൊ എന്താണ് ചെയ്യണേ? എല്ലാവരും റിഗ്രറ്റ് അബൌട്ട് പാസ്റ്റിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, വിഷമിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഈഗർ അബൌട്ട് ഫ്യൂച്ചർ, അയ്യോ ഇനി ഭാവിയിൽ എന്താവും, അതിനെ കുറിച്ചൊക്കെ അങ്ങനെ ചിന്തിച്ചു കുറെ കളയും. ആങ്സൈറ്റി ഓഫ് പ്രസന്റ്, ഓ ഇപ്പോഴത്തെ കാര്യം ഇനിയിപ്പൊ ഇത് ഇങ്ങനെയാവോ, ഇത് അങ്ങനെയാവോ എന്നൊക്കെയുള്ള ചിന്തകള്. അപ്പൊ മനുഷ്യൻ തന്നെ പറയുകയാണെങ്കിൽ ആചാര്യൻ പറയാ കംഫർട്ടബിളി മിസറബിൾ എന്നാണ് പറയാ മനുഷ്യന്റെ മൈൻഡ്, മനസ്സ് എന്ന് പറഞ്ഞാല്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ സിമ്പിളായ ലളിതമായിട്ടുള്ള മാർഗമുണ്ട്. മന്ത്രജപാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതെപ്പോഴും നമ്മള് ജപിക്കണം എന്നാണ്. ശ്രീ ഭഗവാനുവാച
അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഭഗവാനും എഗ്രി ചെയ്യുന്നുണ്ട്. പ്രയാസം തന്നെയാണ് മനസ്സിനെ അടക്കുക എന്നുള്ളത്, ദുഷ്കരം തന്നെയാണ്. എന്നാലോ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും, അത് മോശമായിട്ടുള്ളതിലൊന്നും സംഘം ചേരാൻ മനസ്സിനെ അനുവദിക്കണ്ട. അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് ആ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് സാധ്യമാവും. അർജുനൻ പറഞ്ഞതുപോലെ വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ ഒട്ടും എളുപ്പമല്ലെന്ന് ഭഗവാൻ സമ്മതിക്കുന്നു. എങ്കിലും പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. എന്താണ് ഈ പരിശീലനം? പുണ്യസ്ഥലങ്ങളിൽ പോയിരിക്കൽ, പരമാത്മാവിൽ മനസ്സുറപ്പിക്കൽ, ഇന്ദ്രിയ മനസ്സുകളുടെ നിയന്ത്രണം, ബ്രഹ്മചര്യവ്രതം, ഏകാന്തവാസം എന്നീ കർക്കശ നിബന്ധനകളൊന്നും ഇക്കാലത്ത് സാധിക്കണതല്ല. എന്നാലോ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് 9 വിധം ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്. അതിൽ ആദ്യത്തേതും പ്രമുഖവുമായ ഭഗവത് സേവനം കൃഷ്ണ കഥാശ്രവണം തന്നെ. മനസ്സിലെ സംശയങ്ങളെല്ലാം തുടച്ചു മാറ്റാൻ വേണ്ടുന്ന ദിവ്യത്വവും ശക്തിയുമുണ്ട് ആ ശ്രവണത്തിന്, ഭഗവത് കഥാശ്രവണത്തിന്. കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നതാണ്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും ആ ആൾക്ക് വിരക്തി തോന്നാൻ തുടങ്ങും. മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയ ആണെങ്കിലും എന്നിരുന്നാലും മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. നിരന്തരമായ പരിശീലനത്തിലൂടെയും നിസ്സംഗത കൊണ്ടും മാത്രമേ നേടാനാവൂ. അർജുനനാണ് എന്താ അല്ലേ കോൺസെൻട്രേഷൻ, ഏകാഗ്രതയോടുകൂടിയാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. ഇത് യക്ഷൻ പാണ്ഡവരോട് യക്ഷന്റെ ചോദ്യങ്ങളാണ് യുധിഷ്ഠിരൻ മറുപടി പറയുന്നതാണ്. ഇതിവിടെ ശിവനോട് ഒരു തവണ അർജുനൻ യുദ്ധം ചെയ്തിട്ട് ശിവൻ പിന്നെ പാശുപതാസ്ത്രം ഒക്കെ നൽകുന്നതാണ്. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപൈതി മേ മതി വശ്യാത്മനാ തു യതഥാ ശക്യോ വാപ്തുമുപായതാ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ മനസ്സിനെ ഭൗതിക പ്രകൃതികളിൽ നിന്ന് വേർപെടുത്താൻ ഉതകുന്ന ആ ഒരു ട്രീറ്റ്മെന്റ് അത് ചെയ്യാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കാൻ പ്രയാസമാണ് എന്ന് ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസം ഉണ്ടാക്കും. അപ്പൊ മനസ്സിനെ കീഴടക്കിയതിന് ശേഷം വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവന് വിജയം ഉണ്ടാവും എന്ന് ഭഗവാൻ പറഞ്ഞു. ഭൗതിക സുഖങ്ങളില് മനസ്സ് മുഴുകിയിരിക്കുമ്പോ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൂട്ടാൻ പാടുപെടുന്നത് പോലെയാണെന്നാണ് പ്രഭുപാദ് പറയണത്. ഉദാഹരണം, മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം വെറുതെ സമയം പാഴാക്കലാണ്. അത്തരം ഒരു യോഗ പ്രദർശനം ഭൗതികമായിട്ട് ആളുകളെ കാണിക്കാനൊക്കെ നല്ലതാണ്. ആത്മീയ ഉത്കർഷത്തിനെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയോജനാണ്. അതുകൊണ്ട് ഭക്തൻ എന്താ ചെയ്യണ്ടേ? നിരന്തരം പ്രേമപൂർവമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിയിട്ട് ആ മനസ്സിനെ സ്വാധീനിക്കണം, മനസ്സിനെ അങ്ങനെ എൻഗേജ്ഡ് ആക്കണം. കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാൻ സാധിക്കില്ല. കൃഷ്ണൻ ഭഗവാനാണ് അല്ലേ, സർവേശ്വരൻ. ആ ഭഗവാന്റെ സർവജ്ഞത്വം, എനിക്കും ഭഗവാനെ അറിയണം, എനിക്കും ഭഗവാന്റെ പാദങ്ങളില് ചെല്ലണം എന്നുള്ള ആ തോന്നൽ എപ്പോഴും വേണം. അങ്ങനെയുള്ള ആ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ടുള്ള ഒരാൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. കൃഷ്ണാവബോധനായിട്ടുള്ള ഒരാള് പിന്നെ പ്രത്യേകിച്ച് ഒരു പ്രയത്നവും കൂടാതെ തന്നെ
ഈ യോഗ പരിശീലനത്തിന്റെ എല്ലാം ഫലം അനായാസേന നേടും. ഒരു യോഗ പരിശീലകനോ കൃഷ്ണാവബോധവാനാവാതിരിക്കുന്നിടത്തോളം കാലം വിജയം വരിക്കാനും സാധിക്കില്ല. അപ്പോ ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം, അതാണ് അത് ചെയ്യുന്നത് വഴി തന്നെ ഒരാൾ യോഗനിഷ്ഠനായിക്കോളും എന്നാണ് പറയുന്നത്. വിജയിക്കാത്ത ഈ 37 മുതൽ 45 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനത്തിനെ കുറിച്ചിട്ടാണ്. അർജുനൻ ചോദിക്കുകയാണ് 37ാമത്തെ ശ്ലോകം. അയതി ശ്രദ്ധയോപേദോ യോഗാചലിതമാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? യോഗം ചെയ്യാനൊക്കെ തുടങ്ങി, പക്ഷെ അതിൽ വിജയിക്കാൻ സാധിച്ചില്ല എന്ന് വന്നാല് ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനൻ ചോദിച്ചത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് അതല്ലെങ്കിൽ യോഗ ദർശനത്തിലേക്കുള്ള വഴി ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്, ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ ജീവസത്ത ഭൗതിക ശരീരമല്ല എന്നും അതിൽ നിന്ന് ഭിന്നനാണ്, യഥാർത്ഥ സുഖം സച്ചിദാനന്ദത്തിലാണ് എന്നുള്ള ബോധം, അതാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ അടിസ്ഥാന തത്വം. ശരീര മനസ്സുകൾക്ക് അതീതമായതാണ് ഈ സച്ചിദാനന്ദം എന്ന് പറഞ്ഞ. അപ്പൊ ജ്ഞാനമാർഗത്തിലൂടെ അല്ലെങ്കിൽ അഷ്ടാംഗചര്യയിലൂടെ അല്ലെങ്കിൽ ഭക്തി യോഗം വഴിക്ക് അങ്ങനെ ജനങ്ങള് 3 തരത്തില് വേണമെങ്കിലും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ഏത് വഴിക്കായാലും ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ 3 പദ്ധതികൾ ഭഗവാൻ പറഞ്ഞു തന്നു. അതിൽ ഏത് സ്വീകരിച്ചാലും ചിലത് വേഗത്തിലായിരിക്കും, ചിലത് പതുക്കെ ആയിരിക്കും, എന്നാലും തീർച്ചയായിട്ടും പരമപദം പോകാം. അപ്പോ 2ാം അധ്യായം മുതല് ഭഗവാൻ ഇത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ശരിയായ രീതി എന്ന നിലയില് ഈ 3 പദ്ധതികളിൽ വെച്ച് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായത് ഭക്തി യോഗം തന്നെയാണ് എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗം തന്നെയാണ്. അപ്പോ എന്താണ് ഈ മൈക്രോസോഫ്റ്റ് ഉണ്ട്, പല വെർഷൻ ഉണ്ട് അല്ലെ മൈക്രോസോഫ്റ്റിന്റെ 2018, 2020 അങ്ങനെ പല പല വേർഷൻ ഉണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാ അല്ലെ. അപ്പൊ അതിൽ ഏത് വേർഷനാണ് നല്ലത് എന്ന് ചോദിച്ചാൽ അത് ആർക്കാണ് പറയാൻ സാധിക്കുക? അതിന്റെ നിർമ്മാതാവിനാണ് പറയാൻ സാധിക്കുള്ളൂ അല്ലെ. അതുപോലെ ഇവിടെ ഭഗവാനാണ് പറയാൻ അധികാരി ഏതാണ് ശ്രേഷ്ഠമായത്. ഇപ്പൊ ഭഗവാൻ പറയുന്നു ഭക്തി യോഗമാണ് ശ്രേഷ്ഠം. അപ്പൊ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ എല്ലാം ചെയ്യാണ് വേണ്ടത്. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ വഴി ഭഗവാന് സേവ ചെയ്യലാണ്. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഭഗവാൻ സേവ ചെയ്യാണ്. ഭക്തി യോഗം എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ, നമ്മുടെ ആത്മാവിനെ കൊണ്ട് ഭഗവത് സേവനം ചെയ്യുക. ധ്യാനയോഗം അത് ബുദ്ധി കൊണ്ട് ഭഗവത് സേവനം ചെയ്യുന്നതാണ്. യോഗ പലതുണ്ട് അല്ലെ. ഭക്തി യോഗയാണ് ഫൈനൽ സ്റ്റെപ്പ്, അത് ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ വിജയിക്കാത്ത അതീന്ദ്രിയവാദികള് ഇവയിൽ ഏതെങ്കിലും നേടുന്നു, സ്വർഗീയ ആസ്വാദനം നേടാം, തുടർന്ന് ഒരു കുലീന ജന്മം, അതൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അവരല്പം പുരോഗമിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമാനായ അതീന്ദ്രിയവാദികളുടെ കുടുംബത്തിൽ ജനനം, അത് അവർക്ക് ഉടനടി നൽകുന്നു, കൂടുതൽ പരിശീലനം നൽകുന്നു, അവർ കൂടുതൽ പുരോഗമിച്ചവരാണ്. 38ാമത്തെ ശ്ലോകം. കച്ചിന്നോ ഭയവിഭ്രഷ്ട ചിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ എന്നാണ്
അർജുനന്റെ ചോദ്യം. അപ്പോ ആകാശത്തിലെ ഒരു മേഘ ശകലം ചിലപ്പോ ചെറിയൊരു മേഘത്തിൽ നിന്ന് വിട്ടുപോന്നിട്ട് വലിയ ഒന്നിനോട് ചേരാറുണ്ട്. അങ്ങനെ യോജിക്കാനാവാതെ വരുമ്പോൾ കാറ്റ് പറത്തി വിടും അതിനെ, മേഘശകലത്തിനെ. ആ മേഘക്കീറ് നിസ്സീമതയില് നിരാധാരമായിട്ട് പാറി നടന്ന് അങ്ങനെ ഇല്ലാതെ മറയുന്നു. താൻ മൗലികമായിട്ടുള്ള ആത്മസത്തയാണെന്നും ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ അവസ്ഥകളില് സ്വയം ആവിഷ്കരിക്കുന്ന കൃഷ്ണന്റെ ഒരു അംശമാണ് താൻ എന്നുമുള്ള ആ ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രഹ്മണപതി എന്നിവിടെ പറയണത്. പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അപ്പൊ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നവൻ വിജയം കൈവരിച്ച യോഗി തന്നെയാണ്. ബ്രഹ്മത്തിനെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിച്ച് ഈ ജീവിത ലക്ഷ്യത്തിൽ ചേരാൻ നോക്കിയാല് അനേക ജന്മങ്ങൾ വേണ്ടി വന്നേക്കാം. ബഹൂനാം ജന്മനാമന്തേ. അതിനാല് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതി തന്നെയാണ് എന്ന് ഭഗവാൻ സൂചിപ്പിച്ചു. വിശ്വാസത്തോടെ അവൻ ആത്മസാക്ഷാത്കാര പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം അവൻ ഉപേക്ഷിക്കുകയും അങ്ങനെ യോഗയിൽ പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. യോഗ തുടങ്ങി വെച്ചാലും മുഴുവനാക്കാൻ പറ്റാത്തത്. 39 ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷത ത്വദന്യ സംശയസ്യ ചേതാനഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഭൂതം, വർത്തമാനം, ഭാവി മൂന്നിനെയും അറിയുന്നത് ഭഗവാനാണ് അല്ലെ. എല്ലാ ജീവാത്മാക്കളുടെയും ആദികാലത്തെ ഉണ്ടായിരുന്നു, ഇന്നും ജീവിക്കുന്നു. ഭാവിയിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരായാൽ പോലും വ്യക്തികളായി തന്നെ വർത്തിക്കുകയും ചെയ്യുമെന്ന് ഭഗവത്ഗീതയുടെ ആരംഭത്തിൽ കൃഷ്ണൻ പറയുകയുണ്ടായി. അങ്ങനെ ഓരോ വ്യക്തിയുടെയും ഭാവി എന്തായിരിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഭഗവാൻ എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയാം അല്ലെ. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം അറിയാം. അതുപോലെ ആധ്യാത്മിക മാർഗത്തില് പരാജിതരായവരുടെ ഭാവിയെ പറ്റിയാണ് അർജുനന് ഇപ്പോൾ അറിയേണ്ടത്. അതിനുള്ള മറുപടി ഭഗവാൻ പറയുന്നു. 40ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താദഗച്ഛതി. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഇപ്പൊ ഭാഗവതത്തില് നാരദ മുനി വ്യാസദേവനെ ഉപദേശിക്കുന്നുണ്ട്. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജന്ന പക്വോധപദേ തതോ യതി യത്ര ക്വവാ ഭദ്ര ഭൂതമുഷ്യ കിം കേവാർത്ഥ ആപ്തോ ഭജതാം സ്വധർമ്മത. ഭൗതിക ധർമ്മങ്ങളെ എല്ലാം ത്യജിച്ചിട്ട് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം നേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഒന്നും ഉണ്ടാവില്ല. മറിച്ച് ഭക്തി ഇല്ലാത്ത ഒരാള് തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയാലും യാതൊരു ഗുണവും നേടുകയുമില്ല. ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായും പതിവായി ആചരിച്ചു പോരുന്നവയുമായിട്ട് ശ്രേയസ്കരങ്ങളായ ഭൗതിക കർമ്മങ്ങൾ അനവധിയുണ്ട്. ആധ്യാത്മികതയിൽ തൽപരനായ മനുഷ്യൻ ആത്മീയ ഉന്നതിക്ക് വേണ്ടി എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും ത്യജിക്കണം. കൃഷ്ണാവബോധം തന്നെ ഈ ആത്മീയ ഉത്കർഷം. കൃഷ്ണാവബോധത്താൽ പരിപൂർണതയുടെ ഉച്ചകോടിയിലെത്താമെങ്കിലും ആ അവസ്ഥയിൽ എത്താൻ സാധിക്കാതെ വന്നാൽ അയാൾക്ക് ഭൗതികവും ആധ്യാത്മികവുമായ നഷ്ടം നേരിടുമെന്നും ഒരാൾക്ക് വാദിക്കാം. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല. അതിൽ മുഴുകിയവൻ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം തുടരും. മറിച്ച് കൃഷ്ണാവബോധം കൂടാതെ സ്വധർമ്മങ്ങൾ പിഴകൂടാതെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം ശുഭകരങ്ങളായ ഫലങ്ങൾ നേടണമെന്നില്ല.
കൃഷ്ണാവബോധം നമ്മൾ എപ്പോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പരിപൂർണതയിൽ എത്തിയില്ല എങ്കിൽ പോലും അടുത്ത ജന്മത്തില് നമുക്ക് അത് തുടരാൻ സാധിക്കും. അവിടുന്ന് അങ്ങോട്ട് എത്രത്തോളം ചെയ്തുവോ അവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ട് ചെയ്ത് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ആത്യന്തികമായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാതെ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും തന്നെ ശ്രേയസ്കരമല്ല. കൃഷ്ണാവബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസിന് കാരണമായി തീരുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാവബോധ മാർഗത്തിൽ പുരോഗമിക്കാൻ ശാരീരിക ക്ലേശങ്ങളൊക്കെ ചിലപ്പോൾ സഹിക്കേണ്ടി വന്നേക്കാം. ചില ആഹാരങ്ങളൊക്കെ ഉപേക്ഷിക്കുക, കുറച്ച് സമയം 2 മണിക്കൂർ 3 മണിക്കൂർ ജപം ചെയ്യുക, അല്ലെ? ചില ഇഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ ഉപേക്ഷിക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, അങ്ങനെ പല ശാരീരിക ക്ലേശങ്ങളെയൊക്കെ നമ്മൾ സ്വമേധയാ സ്വീകരിക്കും. അതീന്ദ്രിയ ജ്ഞാനിയും തപസ്വിയുമാണ് അങ്ങനെയുള്ള ഒരാള് എന്ന് കരുതാം. അങ്ങനെ ആ ക്ലേശങ്ങൾ ഭഗവാനായിക്കൊണ്ട് പലതും ത്യജിക്കാൻ തയ്യാറായ ആ ഒരാള് യഥാർത്ഥ യോഗി തന്നെയാണ്. 41 പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. ഇവിടെ എന്താ പറഞ്ഞത്? നല്ല കുടുംബങ്ങളിൽ പുണ്യപൂർണമായ ജനനം ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ദൈവിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. സ്വാഭാവികമായും യോഗ തത്വങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഉദാഹരണം, ഇപ്പൊ ഈ പരാജിതനാണെങ്കിലും വിജയിക്കാൻ മുഴുവനായിട്ട് സാധിച്ചില്ലെങ്കിലും ഭക്തിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു, പക്ഷെ അത് മുഴുവിപ്പിച്ചില്ല എങ്കിലും നമുക്ക് നല്ല കുടുംബങ്ങളില് പുണ്യപൂർണമായിട്ടുള്ള ജനനം പിന്നീടുള്ള ജന്മങ്ങളിൽ കിട്ടും. ജീവിതത്തിന്റെ ആദ്യഘട്ടത്തില് ദൈവിക ബോധത്തിനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിന്റെ തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിച്ചേക്കും. സ്വാഭാവികമായും യോഗ തത്വങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതായത് ഒരാൾക്ക് ആത്മീയതയിലേക്ക് അയാൾ ആകർഷിക്കപ്പെടും. കഴിഞ്ഞ ജന്മത്തില് കുറച്ച് എന്തെങ്കിലും ചെയ്തിട്ടുള്ളവരാണെങ്കിലും. അങ്ങനെയുള്ള ഉദാഹരണങ്ങള് പലതുണ്ട്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. പരാജയമടഞ്ഞ യോഗികള് അവരിലും 2 തരക്കാരുണ്ട് എന്നാണ്. ചിലര് തെല്ലു മുന്നേറിയ ശേഷം വീണു പോകണവര്, മറ്റു ചിലരോ ഏറെക്കാലത്ത് പരിശീലനത്തിന് ശേഷം വീണു പോകണവര്. അങ്ങനെ അല്പകാലത്തിനുള്ളിൽ തോൽവി ഏൽക്കുന്നവരാണ് പുണ്യാത്മാക്കൾക്ക് മാത്രമുള്ള ഉപരിലോകങ്ങളിൽ പ്രവേശിക്കണത്. അവിടെ അനേകം വർഷങ്ങൾ അവർ കഴിച്ചു കൂട്ടിയതിനു ശേഷം പിന്നെ ഭൂമിയിലേക്ക് വരേണ്ടി വരും. ഒരു ധർമ്മബോധമുള്ള വൈഷ്ണവ ബ്രാഹ്മണന്റെയോ അതല്ലെങ്കിൽ കുലശ്രേഷ്ഠതയുള്ള ഒരു ധനാഢ്യന്റെയോ കുടുംബങ്ങളിലായിരിക്കും അവർ ജനിക്കുക. കൃഷ്ണാവബോധത്തിന്റെ അത്യുന്നത പരിപൂർണത ആർജിക്കലാണ് യഥാർത്ഥ ഉദ്ദേശം യോഗാനുഷ്ഠാനത്തിന്റെ. അതിന് സാധിക്കാത്തവരുടെ കാര്യം ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. ഇനിയും പറയുന്നുണ്ട് 42ാമത്തെ ശ്ലോകത്തില് അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അതും ഏറ്റവും റെയറാണ് അങ്ങനത്തെ ജന്മങ്ങളും. മഹാജ്ഞാനികളായിട്ടുള്ള യോഗികളുടെ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിലുള്ള ആ ജനനത്തിനെ ഭഗവാൻ പ്രശംസിക്കുന്നത് അങ്ങനെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിത ആരംഭം മുതൽ തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ചെറിയ കുട്ടികളൊക്കെ 3 വയസ്സായ കുട്ടികളൊക്കെ ഭഗവത്ഗീത എല്ലാ ശ്ലോകവും അതിന്റെ അർത്ഥവും എല്ലാം പറയുന്നുണ്ടാവും. അവർക്ക് കഴിഞ്ഞ ജന്മങ്ങളിലുള്ള തുടർച്ചയാണ് അവര് ഇപ്പൊ ചെയ്യുന്നത്. ഈ ആചാര്യ കുടുംബങ്ങള് ഒട്ടേറെ ഉണ്ട് നമ്മുടെ അവിടെ.
ആ കുടുംബങ്ങളിലൊക്കെ പാണ്ഡിത്യവും ഭക്തിയും ഉള്ളവരായിട്ട് അനേകം പേര് ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഈ കാലഘട്ടത്തില് വിദ്യാഭ്യാസത്തിന്റെയും പരിശീലനത്തിന്റെയും ഒക്കെ കുറവ് കൊണ്ട് ആത്മീയ അധപ്പതനമൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഭഗവത് കാരുണ്യത്താല് തലമുറകളായിട്ട് അതീന്ദ്രിയ ജ്ഞാനികളെ വളർത്തിയെടുക്കുന്ന ചില കുടുംബങ്ങളെങ്കിലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവയിലൊക്കെ ജന്മമെടുക്കാൻ ഭാഗ്യം കൊണ്ട് മാത്രമാണ് സാധിക്കുക. ഭാഗ്യവശാൽ തന്നെയാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമി സരസ്വതി അതും പിന്നെ ശീല പ്രഭുപാദ് അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള കുടുംബങ്ങളില് ജനിക്കാനിട വന്നതാണ്. കൃഷ്ണന്റെ കാരുണ്യത്താല് അവർക്കൊക്കെ ജീവിത ആരംഭം മുതൽക്കേ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമം അനുസരിച്ച് ഒരു പരസ്പരം കണ്ടുമുട്ടാണ്. ആത്മീയ ആചാര്യനായിരുന്നു അല്ലെ, പ്രഭുപാദിന്റെ ഗുരുവായിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അവരൊക്കെ വൈഷ്ണവ കുടുംബങ്ങളിൽ തന്നെ ജനിക്കാനും ജനിച്ച ഉടനെ തൊട്ട് തന്നെ ആത്മീയത പരിശീലിക്കാനും മനസ്സിലാക്കാനും ഒക്കെ അവർക്ക് സാധിച്ചു. അങ്ങനെയുള്ള ഭക്തരും ഇപ്പോഴും നമ്മളുടെ ഇടയിൽ ജനിക്കുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസവും ആത്മീയതയും ഒക്കെ ഉള്ള അതീന്ദ്രിയ ജ്ഞാനികളെയൊക്കെ വാർത്തെടുക്കുന്ന കുടുംബങ്ങളില് ജനിക്കാനുള്ള അവസരം കിട്ടും. അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ പൂർണ്ണത കൈവരിച്ചില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ജന്മത്തിൽ അത് നമുക്ക് ചെയ്തു പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. 43 തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യദതേ ച തതോ ഭൂയ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അങ്ങനെ ജനിക്കണ ആൾക്ക് ജനിക്കുമ്പോ തന്നെ ദിവ്യ അവബോധം ഉണ്ടായിരിക്കും. അങ്ങനെ വിജയം നേടാനായിട്ട് ചെറുപ്പത്തിലെ അയാൾ പ്രയത്നം തുടങ്ങും. മുൻജന്മത്തിലെ അതീന്ദ്രിയ അവബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണമാണ് ഒരു ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3ാം ജന്മമെടുത്ത ഭരത മഹാരാജാവ്. ഭരതൻ രാജാവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വനത്തിൽ പോയി തെറ്റി ഒരു മാൻകുഞ്ഞിനെ എടുത്ത് അവസാന കാലത്ത് മാനിനെ ഓർത്ത് വീണ്ടും മാനായി ജനിക്കേണ്ടി വന്നു. പക്ഷെ ഭക്തിമാനായിരുന്നു അപ്പോഴും. അത് കഴിഞ്ഞ് ആ മാനിന്റെ ജന്മത്തിന് ശേഷം ജഡഭരതനായിട്ട് ജനിക്കുകയാണ് അല്ലെ. ജഡഭരതൻ ആരോടും ഒന്നും മിണ്ടില്ല അല്ലെ, ജ്ഞാനിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഭരതവർഷം എന്ന് വിളിക്കപ്പെട്ടു. ഇലാവൃതം എന്നായിരുന്നു ആദ്യം ഭാരതത്തിന്റെ പേര്. ഈ ഭരതന് ശേഷമാണ് ഭാരതവർഷം എന്ന് വിളിക്കപ്പെട്ടത്. ഈ ചക്രവർത്തി യൗവനത്തിൽ തന്നെ ആത്മജ്ഞാനാർത്ഥിയായിട്ട് ഭരണത്തിൽ നിന്നൊക്കെ വിരമിച്ചു. പക്ഷെ വിജയിക്കാൻ കഴിഞ്ഞില്ല അല്ലെ. അടുത്ത ജന്മത്തില് മാനായി, പിന്നത്തെ ജന്മത്തില് ഉത്തമ ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നു. അവിടെ എപ്പോഴും ജനങ്ങളിൽ നിന്ന് അകന്നു നിന്നു, ഒന്നും സംസാരിക്കില്ല. അങ്ങനെ ജഡഭരതൻ. പിന്നീട് ഒരിക്കൽ അദ്ദേഹം അതിവിശിഷ്ടനായിട്ടുള്ള ഒരു അതീന്ദ്രിയ ജ്ഞാനിയാണെന്ന് അന്ന് രാജാവായിരുന്ന രഘുഗണൻ മനസ്സിലാക്കുകയാണ്. ആധ്യാത്മിക പരിശ്രമം അല്ലെങ്കിൽ യോഗ പരിശീലനം ഒരിക്കലും നിഷ്ഫലമാകാറില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ചക്രവർത്തിയുടെ ജീവിതം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യോഗികൾക്ക് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിന് ധാരാളം അവസരങ്ങൾ ലഭിക്കും, ഭഗവാൻ കൊടുക്കും എന്നാണ്. അപ്പൊ നമ്മൾ പ്രയത്നിച്ചാൽ മാത്രം മതി. അതിന്റെ ഫലമൊക്കെ നമുക്ക് അനവധി അവസരങ്ങള് ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. 44 പൂർവാഭ്യാസേന തേനൈവ ഹ്രിയദേഹ്യവശോഭിസ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതേ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഉത്കൃഷ്ട യോഗികള് ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായിട്ടുള്ള ചടങ്ങുകളിലൊന്നും അധികം താല്പര്യം കാണിക്കാറില്ല. പക്ഷെ അത്യുന്നത യോഗ സമ്പൂർണതയായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താൻ ഉതകുന്ന യോഗ സിദ്ധാന്തങ്ങളില് ആകൃഷ്ടരാവുകയും ചെയ്യും എന്നാണ്. അപ്പൊ മുജ്ജന്മത്തില് ദിവ്യാവബോധമുള്ള ആള്
അയാള് സ്വാഭാവികമായി തന്നെ ഈ യോഗ സിദ്ധാന്തങ്ങളിലൊക്കെ ആകൃഷ്ടനായിരിക്കും. ആ യോഗി ആ ധർമ്മശാസ്ത്ര പ്രമാണങ്ങള് ഒന്നും അയാൾക്ക് ബാധകമല്ല, അതിന് ഒക്കെയും അതീതനായിരിക്കും എന്നാണ്. ഉത്തമരായിട്ടുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് വേദാചാരങ്ങളോടൊക്കെ അവഗണനയുണ്ട് എന്ന് ഭാഗവതത്തില് 3:33 പറയുന്നുണ്ട്. അഹോപദശ്വപചോദരീയാൻ ജിഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേ പുസ്തപസ്തേ ജുഹുഃ സസ്നുരാര്യ ബ്രഹ്മാനോജുർ നാമ ഗൃണന്തിയേതേ. ഭഗവാൻ ചണ്ടാളന്മാരുടെ കുടുംബങ്ങളിൽ പിറന്നവരായാലും അവിടുത്തെ തിരുനാമം ഉച്ചരിക്കുന്നവർ ആധ്യാത്മികമായി ഏറെ പുരോഗമിച്ചവരാണ്. അവർ തീർച്ചയായും എല്ലാത്തരം തപസ്സുകളും യജ്ഞങ്ങളും ചെയ്തവരാണ്. എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം നടത്തിയവരാണ്. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരുമാണ്. ഈ ചണ്ടാള കുലത്തിൽ പിറന്നവരായാലും ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കണവര് പുരോഗമിച്ചവര് തന്നെയാണ്. അവരൊക്കെ ജ്ഞാനികൾ തന്നെയാണ്. 45 പ്രയത്നാദ്യമതമാനസ്തു യോഗി സംശുദ്ധ കൽബിഷ അനേക ജന്മ സംസിദ്ധ തദോ യാതി പരാം ഗതിം. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ധർമ്മനിഷ്ഠവും കുലീനവുമായിട്ടുള്ള പുണ്യ കുടുംബത്തിൽ ജനിച്ചവർക്ക് യോഗാനുഷ്ഠാനത്തിന് അനുകൂലമായിട്ടുള്ള പരിതസ്ഥിതികളൊക്കെ വന്നു ചേരും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാള് മുജ്ജന്മത്തില് മുഴുമിപ്പിക്കാൻ സാധിക്കാതെ വിട്ട പ്രവൃത്തി നിറവേറ്റാൻ നിശ്ചയദാർഢ്യത്തോടെ തുനിയും. അങ്ങനെ ഭൗതിക കൽമഷങ്ങളിൽ നിന്നെല്ലാം സ്വയം മുക്തനാവും. അവസാനം അവയിൽ നിന്ന് പൂർണ്ണമായി മോചിതനായിട്ട് സർവോത്കൃഷ്ടമായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തിനെ പ്രാപിക്കുകയും ചെയ്യും. സർവകൽമഷകളിൽ അകന്നിട്ടുള്ള പരിപൂർണ അവസ്ഥയെ തന്നെയാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. അപ്പൊ അതിനൊക്കെയുള്ള അവസരം ഭഗവാൻ കൊടുക്കും. അവരെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഭഗവാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. 46 തപസ്വിഭ്യേധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്വിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. ജ്ഞാനിയേക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ടല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. യോഗം എന്ന് പറഞ്ഞ നമ്മുടെ അവബോധത്തിനെ പരമസത്യത്തോട് ബന്ധപ്പെടുത്തല് എന്നാണ് അല്ലെ. കണക്റ്റിംഗ് ടു ഗോഡ് നമ്മൾ പറഞ്ഞു. അപ്പൊ പരിശീലിക്കുന്നവര് സ്വീകരിച്ച ആ പദ്ധതികളെ മുൻനിർത്തിയിട്ട് പ്രക്രിയകളിൽ പല പല വ്യത്യാസങ്ങള് ഉണ്ടാവുന്നു മാത്രമേ ഉള്ളൂ. സംയോജന പ്രക്രിയ പ്രധാനമായിട്ട് ഫലോദ്ദിഷ്ട കർമ്മത്തിലാവുമ്പോ കർമ്മയോഗം എന്ന് പറയും. പ്രധാനമായിട്ട് ജ്ഞാനത്തിലായിരുന്ന ജ്ഞാനയോഗം എന്ന് പറയും. ഭഗവാനുമായി നേരിട്ടുള്ള ഭക്തി ബന്ധത്തിലായിരുന്ന ഭക്തിയോഗം എന്ന് പറയും. അപ്പൊ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം അതാണ് സർവവിധ യോഗങ്ങളുടെയും പരമകാഷ്ഠയെന്ന് അടുത്ത ശ്ലോകത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഭക്തിയോഗം തന്നെ. ഇപ്പൊ ടൈമിന് നമ്മൾ എല്ലാവർക്കും ഉണ്ട് അല്ലെ, 24 hours എല്ലാവർക്കും ഉള്ളോ. അപ്പൊ ആ ടൈമിനെ നമ്മൾ WWW എന്ന് 3 ആക്കി ഡിവൈഡ് ചെയ്യാം. അപ്പോ വർക്ക് ടൈം ഉണ്ട്, വറി ടൈം ഉണ്ട്, വേസ്റ്റ് ടൈം ഉണ്ട്. വർക്ക് ടൈം എന്ന് പറഞ്ഞാൽ ഒക്യുപേഷണൽ ഡ്യൂട്ടീസ് ചെയ്യാനുള്ള, നമ്മുടെ നിയത കർമ്മം സ്വധർമ്മം ചെയ്യാനുള്ള ആ സമയമാണ് വർക്ക് ടൈം. വറി ടൈം ഉണ്ട് വേറെ. കുറെ പേരിങ്ങനെ ചിന്തിച്ചിരിക്കും, ഭാവിയെ കുറിച്ച് ഓർക്കും, ഇനിയിപ്പോ അങ്ങനെ വന്നാ ഇങ്ങനെയാവും, അങ്ങനെയൊക്കെ ചിന്തിച്ച് കുറെ സമയം കളയും. വേസ്റ്റ് ടൈം ഉണ്ട്, അതായത് ലാഭമില്ലാത്ത പ്രവൃത്തി ചെയ്തുകൊണ്ട് നമ്മൾ കുറെ സമയം അങ്ങനെ ചെലവഴിക്കും. ഇന്റർനെറ്റ് സർഫിംഗ് ആവട്ടെ, സോഷ്യൽ മീഡിയ യൂസേജ് ആവട്ടെ, ഇക്കാലത്ത് അതൊക്കെ വേസ്റ്റ് ടൈമിൽ വരും. അതില് ആ വേസ്റ്റ് ടൈമിനെ ഉണ്ടല്ലോ, അതിനെ നമ്മൾ യോഗചര്യയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. പ്രായണ അല്പായുസുകളാണ് അല്ലെ കലിയുഗത്തിലെ മനുഷ്യര്. അതുകൊണ്ട് തന്നെ അവര് ഈ വേസ്റ്റ് ടൈം ഉണ്ടല്ലോ, ഒന്നിനും ഒരു ലാഭമില്ലാത്ത പ്രവൃത്തിക്ക് ഉപയോഗിക്കുന്ന ആ സമയമെങ്കിലും അത് യോഗചര്യയ്ക്കായിട്ട് ഉപയോഗപ്പെടുത്തണം എന്നാണ്. 47 യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മത.
പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി ഇതിലും വലിയ അഭിപ്രായം ഇത് ഭഗവാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഭഗവാനില് പൂർണ്ണ വിശ്വാസത്തോടെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ആളുകളാണ് എല്ലാ യോഗികളിലും വെച്ച് ഉത്തമമായിട്ടുള്ള അത്യുത്തമ യോഗി എന്നാണ്. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അവൻ തന്നെയാണ്. അങ്ങനെയുള്ള ആ ഭക്തൻ തന്നെയാണ് പരിശുദ്ധ ഭക്തൻ. എന്നോട് ദൃഢമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാനിൽ തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ച് പ്രേമപൂർവം ഭഗവാന്റെ ആ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുക. അപ്പൊ നമ്മള് അങ്ങനെ ചെയ്യുക വഴി നമ്മള് ഈ ധ്യാനിച്ച് അഷ്ടാംഗ യോഗ ചര്യ ഒന്നുമില്ലെങ്കിലും ഇത്രയും കാര്യങ്ങള് ഭഗവാനെ തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ മനസ്സിൽ വെക്കുക, ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യ സേവനങ്ങളിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് ഉത്തമ യോഗി ആയിട്ട് അത്യുത്തമ യോഗിയായിട്ട് നമ്മൾ മാറും. ഭഗവാനുമായിട്ട് ദൃഢബന്ധം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവന് ശിക്ഷയില്ലാണ്ടിരിക്കില്ല. ഓരോ ജീവനും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ്. സ്വരൂപേണ ഓരോ ജീവനും ഭഗവത് സേവനത്തിന് ബാധ്യസ്ഥരാണ്. ഈ കടമ നിറവേറ്റാതിരുന്നാല് അധപ്പതനം ഉണ്ടാവും. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേഷാം പുരുഷം സാക്ഷാദാത്മപ്രഭവമീശ്വരം ന ഭജന്ത്യവജാനന്തി സ്ഥാനാത് ഭ്രഷ്ടാപദന്ത്യഥാ. സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാതെയും അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്യുന്നവൻ തന്റെ മൂലസ്വരൂപത്തിൽ നിന്ന് ഭ്രഷ്ടനാകും എന്ന് തീർച്ച. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി എന്താണ്? ഭക്തി യോഗമാണ്. അതിലേക്കുള്ള വഴികളാണ് മറ്റു യോഗങ്ങളൊക്കെ. യോഗം എന്നുള്ളത് വാസ്തവത്തില് ഭക്തി യോഗം തന്നെയാണ്. അപ്പൊ വൈദിക നിർദ്ദേശാനുസാരം ഉന്നത സ്ഥിതി പ്രാപിക്കാനായിട്ട് ഒരാൾ ഭക്തി യോഗത്തിന്റെ വഴിയിലുള്ള ആ കൃഷ്ണാവബോധത്തിൽ എത്തിച്ചേരുക തന്നെ വേണം. ഭാഗ്യമുള്ളവർക്കാണ്, സൗഭാഗ്യമുള്ളവർക്കാണ് അതിനൊക്കെ സാധ്യാവുള്ളൂ. അപ്പോ നമ്മള് അതിനു വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഏത് പരിതസ്ഥിതിയിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക യോഗിയാവാൻ. ഒന്നാമത് പ്രാമാണിക ഗുരുവിന്റെ ആശ്രയം വേണം. 4 പ്രിൻസിപ്പിൾസ് ABCD ഫോർമുല ചെയ്യണം. പെട്ടെന്ന് സഫലത കൈവരും. സുഖ, ശാന്തി, പ്രേമം എല്ലാം കിട്ടും. ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്നൊക്കെ മുക്തി കിട്ടും. കർമ്മയോഗം എന്നുള്ള ആദ്യത്തെ ആ സെക്ഷൻ ഇവിടെ സമാപിക്കുകയാണ്. 6 അധ്യായങ്ങൾ അടങ്ങുന്നതായിരുന്നു കർമ്മയോഗം എന്നുള്ള സെക്ഷൻ. അടുത്തത് ഭക്തിയോഗം എന്നുള്ള 6 അധ്യായങ്ങളാണ് ഇനി പഠിക്കാനുള്ളത്. സർവം കൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.